നമസ്കാരം. മലപ്പുറം ജില്ലയിൽ ആവശ്യ സാധനങ്ങളും കമ്മ്യൂണിറ്റി കിച്ചൺ വഴിയുള്ള ഭക്ഷണവും ഓൺലൈൻ വഴി വാങ്ങുവാൻ ഈ നിരോധനാജ്ഞ കാലത്ത് വീട്ടിലിരുന്നപ്പോൾ രണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ തയ്യാറാക്കി മലപ്പുറം ജില്ലയിലെ മൂന്ന് മിടുക്കന്മാർ രംഗത്തെത്തി. സഹോദരങ്ങളായ മൂന്ന് മിടുക്കന്മാരാണ് ഈ രണ്ട് ആപ്ലിക്കേഷനുകൾ നിർമ്മിച്ചത്. കോവിഡ് വന്നതിന് ശേഷം നമുക്ക് ഈ സാധനങ്ങൾ വാങ്ങണമെന്ന് പുറത്ത് പോകാൻ വയ്യ. അപ്പം ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ബേക്കറി കഴിക്കാനൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ ജ്യേഷ്ഠന്മാർക്ക് എല്ലാവർക്കും ഒരു പുതിയ വന്നു. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കാട്ടാൻ വയ്യ. അപ്പം ഞങ്ങളുടെ ചിന്ത വന്ന കാര്യമാണ് ഒരു ആപ്പ് ഉണ്ടാക്കിക്കൂടെ, എന്തുകൊണ്ട് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയൂലെന്ന്. അപ്പം ഞങ്ങൾ ചിന്ത അപ്പം ഞങ്ങളിങ്ങനെ ജസ്റ്റ് ചെയ്തു തുടങ്ങി. അപ്പോൾ മൂന്നാൾ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ആവുമെന്ന് ഉറപ്പില്ലായിരുന്നു, പക്ഷേ ഞങ്ങളിങ്ങനെ ആ ഇതിൽ ഫ്ലോയിലങ്ങ് പോയോണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ അഞ്ച് സഹോദരന്മാരാണ്, അല്ലെ, ഞങ്ങൾ മൂന്നാളും ചെയ്ത് ഞങ്ങൾ കളക്ടറെ കാണിച്ചു. കളക്ടറെ കാണിച്ചപ്പോൾ കളക്ടർ നല്ല സപ്പോർട്ടാണ് തന്നെ. കളക്ടർ സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇത് ഇതിന് ആവശ്യമുണ്ട്, കമ്മ്യൂണിറ്റി കിച്ചണ് കൂടുതൽ സർക്കാരിന് ആവശ്യം വരുമെന്നു. അങ്ങനെ ഒരു നല്ല സപ്പോർട്ടീവായി പറഞ്ഞു. അതുകൊണ്ട് ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാണ്ട് ഈ ആപ്പിൽ. അപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചണ് എല്ലാവർക്കും അവൈലബിൾ ആയൊരു കാര്യമാക്കുക എന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. നിങ്ങൾ ഈ ആപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഈ ഒരു ഒരു മൊബൈൽ ട്രെൻഡ് ഉണ്ടാക്കുക. അപ്പോൾ സംബന്ധിച്ചിപ്പം നമ്മൾ ഇത് കഴിഞ്ഞാലും ഇത് ഈ കോവിഡിൻ്റെ സമയത്ത് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ കഴിയും കമ്മ്യൂണിറ്റി കിച്ചൺ. നമുക്കറിയില്ല ചില ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ എന്താന്ന് പോലും അറിയില്ല. അതൊരു ട്രെൻഡാക്കി മാറ്റുക എന്നുള്ളൊരു ഈ കമ്മ്യൂണിറ്റി കിച്ചൺ മാത്രമാണോ നിങ്ങൾ ലക്ഷ്യമിടുന്നത്? അതോ അതിനുശേഷം അവർക്ക് ഇപ്പം അതിനുശേഷം അവർക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കോൺഫിഗർ ചെയ്യാവുന്നതാണ്. കമ്മ്യൂണിറ്റി കിച്ചണിൽ നമ്മൾ മാക്സിമം സപ്പോർട്ട് ഞങ്ങൾ ചെയ്തുതരാമെന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം അവർക്ക് എന്തൊക്കെ ഹോട്ടൽ പ്ലാൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുശേഷം അതൊക്കെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. ഈ പിന്നെ ആപ്പിൻ്റെ ഒരു റീച്ച് എങ്ങനെയാണ്? ആപ്പിൻ്റെ റീച്ച് പറഞ്ഞത് iOS-ലുണ്ട്, Android-ലുണ്ട് കമ്മ്യൂണിറ്റി കിച്ചണിൻ്റെ ആപ്പ്. അത് ഞങ്ങളിപ്പം ഔട്ടാക്കിയിട്ടില്ല. അതിപ്പോൾ ഒരു ബിൽഡ് അതിൻ്റെ ബീറ്റ വേർഷൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിൽ ഇപ്പോൾ ഔട്ടാക്കാനുള്ള ഇതാവും. അപ്പോഴത്തേനും iOS-ലും ആൻഡ്രോയിഡും അവൈലബിൾ ആകും. ഇത് നിങ്ങൾക്കിപ്പം എങ്ങനെയാണ് വ്യാപാരികളൊക്കെ ആയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യാപാരികളായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ആപ്പ് മേക്ക് ചെയ്തതാണ്. അതായത് ഒന്ന് ഗ്രോസറിക്ക് വേണ്ടിയിട്ടും ഒന്ന് കമ്മ്യൂണിറ്റി കിച്ചണിന് വേണ്ടിയിട്ടും. ഗ്രോസറിക്ക് വേണ്ടിയിട്ടുള്ള ആപ്പ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് നാറ്റീവ് ആപ്പാണ്. അത് ആപ്പൊക്കെ ആൻഡ്രോയിഡാണ്. അപ്പോൾ ഈ ആൻഡ്രോയിഡ് വ്യാപാരികൾക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഓലെ ഒരു സ്റ്റോർ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓൾക്ക് വേണ്ടി പ്രൊഡക്ട്സ് ആഡ് ചെയ്യുക, ഓൾക്ക് വേണ്ടി ഓഫേഴ്സ് ആഡ് ചെയ്യുക, ഓൾക്ക് എത്ര ഡെലിവറി ചെയ്യുക, അതോ ഫുൾ കസ്റ്റമൈസബിളും അങ്ങനത്തെ എന്ത് ഫീച്ചറും ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ് ചെയ്യുന്നത്. ഈ കൂയിക്ക് പുറമെ വേറെ ആപ്പ് ഏതാണുള്ളത്? ആ അതിന് ഒന്ന് ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ എന്നൊരു ആപ്പും പിന്നെ കൂയി ഗ്രോസറി എന്നൊരു ആപ്പും. ഇതിൽ ഏതാണ് നമ്മൾ കമ്മ്യൂണിറ്റി കിച്ചണിൽ ഭക്ഷണങ്ങൾ ആളുകൾക്ക് എത്തിക്കാനുള്ളത്? കമ്മ്യൂണിറ്റി കിച്ചൺ വഴിയാണോ നിങ്ങൾ ആളുകളിലേക്ക് ഈ ഒരു സംസ്ഥാനത്തിലെ എല്ലാ ആളുകൾക്കും കമ്മ്യൂണിറ്റി കിച്ചണിൽ ഭക്ഷണങ്ങൾ പിന്നെ ഓൺലൈൻ വഴി എടുക്കാനുള്ള മാർഗമുള്ളത് കൂയി കമ്മ്യൂണിറ്റി കിച്ചൺ വഴിയാണ്? കമ്മ്യൂണിറ്റി കിച്ചൺ വഴിയാണ്. അത് നമുക്ക് ആർക്കും ഒരു സാധാരണ മനുഷ്യന് ആക്സസ് ചെയ്യാൻ കൂയി എന്നുള്ളതിൽ നമ്മൾ എന്താണ് പിന്നെ ഉദ്ദേശിക്കുന്നത്? കൂയി പറഞ്ഞാൽ നമ്മള് ഇപ്പം നാട്ടിലൊക്കെ പെട്ടെന്ന് ഒരാൾ അഭിസംബോധന ഒരാൾ പോണേക്ക് ഒരാളെ വിളിക്കല് ആ ഒരു ശൈലിയാണ്. അപ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു പെട്ടെന്നൊരു കണ്ട് തുറക്കാനുള്ളൊരു ഇത് വന്നോട്ടെ ചേച്ചിട്ടാണ് ആ പേര്. അല്ല, കൂയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആപ്പിൽ? ഏത് കമ്മ്യൂണിറ്റി കിച്ചണിൻ്റെ ആപ്പിൽ? ആ ഈ കൂയി എന്ന് പറയുന്നതും കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് പറയുന്നത് രണ്ട് ആപ്പല്ലേ? ആ ഈ രണ്ട് ആപ്പിൽ നമ്മൾ കമ്മ്യൂണിറ്റി കിച്ചണിൻ്റെ ആപ്പിൽ നമ്മൾ ഉൾപ്പെടുത്തിയതെന്ന് പറയുന്നത് പിന്നെ ഭക്ഷണം, അതായത് കോവിഡ് കാലത്ത് ഭക്ഷണം എങ്ങനെ എടുക്കാന്നുള്ളതാണ്. അതേസമയം പിന്നെ മറ്റേത് എന്താണ് അതിന്റെ അകത്ത് നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ ചോദിക്കും. അപ്പോൾ ലൊക്കേഷൻ ചോദിച്ചാൽ നമ്മൾ ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ ഫെച്ച് ചെയ്തിട്ട് നമ്മളെ നാട്ടിൻ്റെ അടുത്തില്ലെ, ഇപ്പോൾ ഈ നാട്ടിലില്ല ഒരു സൂപ്പർ മാർക്കറ്റ്, ഇപ്പോൾ എത്ര സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ അത്ര സൂപ്പർ മാർക്കറ്റ് അയാൾക്ക് കാണാം. അതായത് അയാൾക്ക് ആക്സസിബിളാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകാർക്ക് ഇടാം ഞാൻ ഇത്ര കിലോമീറ്റർ ഡെലിവറി നടത്തും. അപ്പോൾ ആ കിലോമീറ്റർ നമ്മൾ പരിധിയിൽ പെടുന്നുണ്ടെങ്കിൽ, ലൊക്കേഷൻ പെടുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ആ സൂപ്പർ മാർക്കറ്റ് കണ്ട് അത് തുറന്നിട്ട് അതിന് കാറ്റഗറീസ് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് എന്താ വെച്ചാൽ വാങ്ങാം, അത് വാങ്ങിയിട്ട് കാർട്ടിൽ ആഡ് ചെയ്ത് പേയ്മെൻറ്റ് നടത്താം. ആ വ്യാപാരികളായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്, കണ്ടുകൊണ്ട് നിൽക്കാൻ അവർ സഹകരിക്കും എന്നാണ് പൂർണ്ണ പ്രതീക്ഷ. ഞങ്ങൾ ഇപ്പം ഈ ആപ്പ് ഞങ്ങൾ ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര മാർക്കറ്റിംഗ് കുറച്ച് റീച്ച് കുറയും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണം, നല്ല ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
മലപ്പുറം ജില്ലയിൽ കുടുംബശ്രീയുടെ കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനും വാങ്ങുന്നതിനും മൊബൈൽ ആപ്പ് ഒരുക്കി മൂന്ന് സഹോദരങ്ങൾ രംഗത്തെത്തി. അരീക്കോട് തൊരട്ടമ്മൽ ദാറുസലാം വീട്ടിൽ നിമിൽ, അസിൽ, റസിൽ എന്നീ സഹോദരങ്ങളാണ് കൂയ് എന്ന ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. കമ്മ്യൂണിറ്റി കിച്ചൺ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ഈ ആപ്പിൽ ലഭിക്കും. കമ്മ്യൂണിറ്റി കിച്ചൺ ഉപയോഗിക്കുന്നതിന് പുറമെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അവശ്യ സാധനങ്ങൾ അധികം തുക ഈടാക്കാതെ വാങ്ങുവാനും ഇതിൽ സംവിധാനമുണ്ട്. രണ്ട് ദിവസത്തിനകം ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാകും. ആപ്പ് ലോഞ്ച് ചെയ്യുന്നതിന് മുന്നോടിയായി ഇവർ ഇന്നലെ ജില്ലാ ഭരണകൂടവും കുടുംബശ്രീ അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തു. അവരിൽ നിന്ന് നല്ല പ്രതികരണം ലഭിച്ചുവെന്നാണ് യുവാക്കൾ വ്യക്തമാക്കുന്നത്. നിരോധനാജ്ഞ കാലത്ത് അവശ്യ സാധനങ്ങൾ മറ്റും വാങ്ങുവാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് ചിന്തിച്ചത്. തുടർന്ന് സഹോദരങ്ങളെല്ലാം ഒന്നിച്ച് രണ്ട് ആപ്ലിക്കേഷനുകൾ അങ്ങോട്ട് നിർമ്മിച്ചു. ഇപ്പോൾ ആപ്ലിക്കേഷന്റെ അവസാനഘട്ട പ്രവർത്തനത്തിലാണ് ഇവർ. വരും ദിവസങ്ങളിൽ ജില്ലയിൽ ആപ്ലിക്കേഷൻ പ്രവർത്തനം ആരംഭിക്കും. പിന്നീട് ഓൺലൈൻ പേയ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ മുഴുവൻ വ്യാപിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ തീരുമാനം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.